നമസ്കാരം. ഈ അടുത്തിടെ നെറ്റ്ഫ്ലിക്സിൽ വളരെയധികം പോപ്പുലാരിറ്റി കിട്ടിയ ഒരു ജർമ്മൻ സീരീസാണ് ഡാർക്ക്. ഒരു ന്യൂക്ലിയർ പവർ പ്ലാന്റിന്റെ അടുത്തുള്ള വിൻഡൻ എന്ന് പറയുന്ന ഒരു കൊച്ചു ടൗണിൽ നടക്കുന്ന വിചിത്രമായ സംഭവങ്ങളാണ് ഈ സീരീസിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുക. ഇത് കാണുന്ന ഏവർക്കും തോന്നാവുന്ന ഒരു സംശയമാണ്, ഇതൊരു റിയൽ ടൗൺ ആണോ എന്നുള്ളത്. പക്ഷേ അല്ല. ഒരു നോർത്തേൺ ജർമ്മനി സെറ്റാക്കാനോ അതുപോലെ തന്നെ ഒരു ബവേറിയൻ സെറ്റാക്കാനോ ഇവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എല്ലായിടത്തും ആകാവുന്ന എവിടെയെങ്കിലും എന്നുള്ള കൺസെപ്റ്റ് വെച്ചാണ് ഇതിൽ ലൊക്കേഷൻസ് എല്ലാം ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലെ ലൊക്കേഷൻസ് എല്ലാം തന്നെ ബെർലിൻ സിറ്റിയിൽ നിന്ന് 1 മണിക്കൂർ ദൂരത്തിൽ ഉള്ളവയാണ്. ഈവൻ വീടുകളാണെങ്കിൽ പോലും പല സ്ഥലത്ത് ഷൂട്ട് ചെയ്തിട്ട് അത് ഒരുമിച്ച് കൂട്ടിച്ചേർക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്ത ഒരു വീഡിയോ ആണ്. കാരണം ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു കാടിൻ്റെ ഉള്ളിലാണ്. ക്യോനിഗ്സ്ബെക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ലൊക്കേഷൻ ഉള്ളത്. ഒരു ബ്രിഡ്ജും പിന്നെ 1952 തൊട്ട് അബാൻഡൻഡ് ആയി പോയ ഒരു ട്രെയിൻ ട്രാക്കുമാണ് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുക. പക്ഷേ അന്ന് ഇതിലെ ട്രെയിൻ പോയിരുന്നു എന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളും നമുക്ക് ഇന്ന് ഈ സ്ഥലം കണ്ടാൽ തോന്നില്ല. കാരണം ഈ സ്ഥലം ഫുള്ളായിട്ടും പ്രകൃതി കീഴടക്കിയ ഒരു കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഡാർക്ക് സീരീസിൽ ഉള്ള കൂടുതൽ ലൊക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.